ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകദാദാമതായ നഗരഗ്രാമതാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവതാ ദേവ ജയ ജയ ഭാഗവതാ. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവതാ ദേവ ജയ ജയ ഭാഗവതാ. നിഗമകൽപതരോർക്കിളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ്. ശില പ്രഭുവാദി കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മള് 30-ാമത്തെ ശ്ലോകം
കംപ്ലീറ്റ് വായിച്ചിട്ടുണ്ടായിരുന്ന 10 പോയിന്റാണ് അതിലുള്ളത്. 10 വരെയാണുള്ളത്. ഹരേ കൃഷ്ണ. ആരെയിലാണ് 15 എന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. വേറെ മാതാജി എനിക്ക് പുതിയ ബുക്ക് ഇന്നലെയാ ഞങ്ങളുടെ കിട്ടിയത്. പുസ്തകത്തിലൊക്കെ ഉണ്ട് 15. പുതിയ അതുകൊണ്ട് പുസ്തകത്തിൽ ഇന്നലെയാണ് ബുക്ക് വന്നത്, അതിനകത്തുണ്ട്. ഓക്കെ. ഇന്റർവ്യൂ ഉണ്ട്. അതൊന്ന് 15 അതൊന്ന് 15. വസന്ത മാതാജി അതിന്റെ ബാക്കി ഒന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. 12 തൊട്ട് 10 ഇന്ദ്രിയ 10 കഴിഞ്ഞ് സംബന്ധമായ 11 തൊട്ട് വായിക്കും. മാതാജി അതാണ് മാതാജി വായിച്ചില്ലയോ? വേദപഠനം ചെയ്തവരും ഓങ്കാരവും ഉരുവിടുന്നവരും സന്യാസി വര്യന്മാരും ഏത് ബ്രഹ്മപദം പോകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ആ പ്രക്രിയയെ ഞാൻ വിവരിച്ചു തരാം. 12 ഇന്ദ്രിയ സംബന്ധമായ സർവ്വവിധ പ്രവർത്തനങ്ങളിൽ നിന്നുമുള്ള നിർമുക്തതയാണ് യോഗധാരണം. സർവേന്ദ്രിയങ്ങളുടെയും കവാടം അടച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ ഒരാൾക്ക് യോഗസ്ഥനാകാം. 13 ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധ അക്ഷര സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ നിസ്സംശയം ആധ്യാത്മിക ലോകങ്ങളിൽ എത്തും. 14 അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. 15 ഭക്തിയോഗത്താൽ എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തി യോഗത്തിന്റെ പ്രാധാന്യമാണ് അവിടെ പറയുന്നത്. അതിനു മുമ്പ് സ്ഥിതപ്രജ്ഞൻ അഥവാ യോഗ ചെയ്തുകൊണ്ടുള്ളതും അതിനെ പറഞ്ഞു കൊടുക്കണം. ഹരേ കൃഷ്ണ. പക്ഷെ ഈ ബുക്കില് 10 പോയിന്റ്സ് ഉള്ളൂ. പുതിയ ബുക്കായിരിക്കും. അത് തന്നെയാണ് അവിടെ പറഞ്ഞത്. മരണവേളയിൽ യോഗനിഷ്ഠ പൂണ്ട് സ്ഥിര മനസ്കനായി പ്രാണവായുവിനെ പുരിക മധ്യത്തിൽ ഉറപ്പിക്കുകയും പരമപുരുഷനായ ഭഗവാനെ പൂർണ്ണ ഭക്തിയോടെ സ്മരിക്കുന്നതിൽ സ്വയം നിരതനാകുകയും ചെയ്യുന്ന ഒരാൾ നിശ്ചയമായും പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കും. മാതാജി ഇനി ഒരു പാരഗ്രാഫ് കൂടെ ഉണ്ട്, ഞാൻ വേണേ വായിക്കാം. വായിച്ചോളൂ. സ്വേച്ഛയാൽ ശരീരം ത്യജിക്കുക എന്ന പരിപൂർണത ശ്രീ ഭീഷ്മദേവന് പ്രാപ്യമായെന്ന് മാത്രമല്ല, തന്റെ മരണവേളയിൽ തന്റെ ശ്രദ്ധാവിഷയമായ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം സന്നിഹിതനാകത്തക്കവണ്ണം ഭാഗ്യവാനുമായിരുന്നു അദ്ദേഹം. ആകയാൽ അദ്ദേഹം തന്റെ തുറന്ന ദൃഷ്ടികൾ ശ്രീകൃഷ്ണ ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചു. ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള നൈസർഗികമായ പ്രേമത്താൽ അദ്ദേഹം ദീർഘനേരം ഭഗവാനെ ദർശിക്കുവാൻ അഭിലഷിച്ചു. അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനാകയാൽ യോഗതത്വങ്ങളെ സവിസ്തരം അനുഷ്ഠിക്കേണ്ടതായിട്ടില്ലായിരുന്നു. ലളിതമായ ഭക്തിയോഗം പരിപൂർണത സാധ്യമാക്കാൻ പര്യാപ്തമാകുന്നു. ആകയാൽ ഭീഷ്മദേവന്റെ ഉത്കടമായ വാഞ്ച അത്യന്തം പ്രേമഭാജനമായ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന വ്യക്തിയെ ദർശിക്കുക എന്നതായിരുന്നു. ഭഗവത് കൃപയാൽ തന്റെ അന്ത്യശ്വാസം എടുക്കുന്ന വേളയിൽ ശ്രീ ഭീഷ്മദേവന് ഈ അവസരം കൈവന്നു. ഹരേ കൃഷ്ണ മാതാജി. അത് ഇന്നലെ വായിച്ചതായിരുന്നു മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. അതുണ്ടായിരുന്നു അതിന്. ശ്ലോകം 31. ഓം നമോ ഭഗവതേ വാസുദേവായ വിശുദ്ധയാ ധാരണയാ ഹദാശുഭസ്തദീക്ഷയൈവാശു ഗദായുധശ്രമ നിവൃത്ത സർവേന്ദ്രിയ വൃത്തി വിഭ്രമസ്തുഷ്ടാവജന്യം വിസൃജൻ ജനാർദ്ദനം. വിശുദ്ധയാ പരിശുദ്ധമായ, ധാരണയാ ധ്യാനം, ഹദ അശുഭഃ അസ്തിത്വത്തിലെ അമംഗളകരമായ ഗുണങ്ങൾ പരമാവധി ലഘൂകരിച്ചവൻ. തത്ത് അദ്ദേഹത്തിനെ വീക്ഷിക്കുകയാൽ ഏവ വെറുതെ ആശു ഉടൻ ഗദ അകന്നുപോയി യുദ്ധ ശരങ്ങളാൽ ശ്രമഃ ആലസ്യം നിവൃത്ത അവസാനിക്കയാൽ സർവ എല്ലാ ഇന്ദ്രിയങ്ങൾ ഈ വിഗ്രഹ വിഭ്രമഃ കാലമായി ഏർപ്പെടുക തുഷ്ടാവ ജന്യം ഭൗതികമായി താൽക്കാലിക വാസസ്ഥലം വിസൃജൻ നേരം ജനാർദ്ദനം
ജീവാത്മാക്കളുടെ നിയന്താവിനോട് നിയന്താവിനോട്, അതായത് ആ ശരീരം വെടിയുന്ന സമയത്ത് ഭഗവാനെ ദർശിച്ചുകൊണ്ട് ചെയ്തപ്പോള് എല്ലാ വിഷമങ്ങളും, ശരീരത്തിനുണ്ടായ വിഷമങ്ങളെല്ലാം മാറുന്ന ഒരു കാര്യമാണ് ഇവിടെ പറയണത്. ശ്രീകൃഷ്ണ ഭഗവാനെ വീക്ഷിച്ചുകൊണ്ട് പരിശുദ്ധമായ ധ്യാനത്താൽ അദ്ദേഹം തൽക്ഷണം എല്ലാ ഭൗതിക അമംഗളങ്ങളിൽ നിന്നും, ശരങ്ങൾ സമ്മാനിച്ച മുറിവിൻ്റെ ശരീരത്തിലെ വേദനകളിൽ നിന്നും മോചിതനായി തീർന്നു. ഭഗവാനെ ദർശിച്ചുകൊണ്ട് കിടന്നപ്പോൾ അതെല്ലാം മാറി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ബാഹ്യമായ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളും ഉടൻ തന്നെ നിലയ്ക്കുകയും എല്ലാ ജീവാത്മാക്കളുടെയും നിയന്താവായ ഭഗവാനോട് ഭൗതിക ശരീരം ത്യജിക്കുന്ന വേളയിൽ അദ്ദേഹം അതീന്ദ്രിയമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. നമ്മൾ ഇതാണ് പ്രാർത്ഥിക്കേണ്ടത്. എന്ത്? നമ്മുടെ ശരീരം വെടിയുന്ന നേരത്ത് ഭഗവത് സ്മരണ ഉണ്ടാവണേ കൃഷ്ണ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുക. ജനിച്ചാലുടനെ മരിക്കും. അത് മരണം എന്ന് പറഞ്ഞ് പേടി കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അയ്യോ ഞാൻ മരിക്കാനാ, എനിക്ക് ഇന്ന് പറ്റൂല, അടുത്ത മാസം പറ്റൂല, അടുത്ത കൊല്ലവും പറ്റൂല, 2-3 കൊല്ലം കഴിയട്ടെ, എൻ്റെ മക്കളുടെ കല്യാണം കഴിയട്ടെ, അത് ചെയ്യട്ടെ, ഇത് ചെയ്യട്ടെ, അങ്ങനെ ഓരോന്നോരോന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ശരി, അതൊന്നും നമുക്ക് എന്നാണെന്ന് തീരുമാനിക്കാൻ പറ്റൂല, നമ്മളുടെ കയ്യിലല്ല അതിൻ്റെ കാര്യങ്ങൾ. പക്ഷേ നമ്മൾക്ക് ഒരു കാര്യം പ്രാർത്ഥിക്കാം ഭഗവാനോട്. നമ്മുടെ ശരീരം വെടിയുന്ന ആ സമയത്ത് ഭഗവാന്റെ ഒരു സ്മരണ ഉണ്ടാവണേ എന്ന് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതിന് പറ്റണ ഒരു ആരോഗ്യസ്ഥിതിയോടുകൂടി ഈ ലോകം വിടണേന്ന് മാത്രം പ്രാർത്ഥിക്കുക. സാങ്കേതികമായി ഭാവാർത്ഥം ശിലപ്രഭുവാദിക്ക് ജയ്. സാങ്കേതികമായി മായ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭൗതിക ശക്തിയുടെ സമ്മാനമാണ് ഈ ഭൗതിക ശരീരം. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമാണ് നമ്മുടെ ഭൗതിക ശരീരം. 2 ദിവസം കഴിയുമ്പോഴത്തേനും ആത്മാവ് വിട്ടുപോയാൽ 1 ദിവസം കഷ്ടി, അത് കഴിഞ്ഞാൽ പിന്നെ എന്താവും? പുഴുക്കളും ഒക്കെ അരിച്ചു തുടങ്ങും. പിന്നെ മണം എടുത്തിട്ട് ഒരാൾക്കും ആ ശരീരത്തോട് അയ്യോ ഇതെൻ്റെ അമ്മയാണ് അല്ലെ ഇതെൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് ഒരാളും അതിൻ്റെ ശരീരത്തേക്ക് വരികയില്ല. അപ്പൊ നാറും അവിടെ. എങ്ങനെയെങ്കിലും ഇതൊന്ന് മറവ് ചെയ്യാലേ കത്തിക്കുക, ഇതാണ് പിന്നെ ബാക്കി അവിടെ ശേഷിക്കുന്നവരുടെ ഒരു ചിന്ത. അപ്പൊ അതാണ് ഭൗതിക ശരീരം. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. അത് പഞ്ചഭൂതത്തിൽ തന്നെ ലയിക്കും. ഭൗതിക ശരീരത്തോടൊത്തുള്ള താതാത്മ്യത്തിന് കാരണം ഭഗവാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധത്തിൻ്റെ വിസ്മൃതിയാകുന്നു. നമ്മൾ ഭഗവാനിൽ നിന്ന് വന്നതാണ്, അല്ലെ നമ്മുടെ ശരീരം ഭഗവാന്റെ സേവയ്ക്കുള്ളതായിരുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യണം. ഭീഷ്മദേവനെ പോലുള്ള ശുദ്ധ ഭഗവത് ഭക്തർക്ക് ഭഗവാൻ ആഗതനായ തൽക്ഷണം ഈ മായ ദൂരീകരിക്കപ്പെടുന്നു. ഭഗവാനെ കണ്ട് ആ സന്തോഷത്തോടു കൂടി ഭഗവാനിലേക്ക് തന്നെ പോകാനായിട്ടുള്ള റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ആദിത്യനെ പോലെയും മായിക ബഹിരംഗ ഭൗതിക ശക്തി അന്ധകാരത്തെ പോലെയാകുന്നു. ശരിക്കും ഈ ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് അന്ധകാരവും ഭഗവാൻ അല്ലെങ്കിൽ അതിലെ പരമാത്മാവ് മാത്രമാണ് സൂര്യഭഗവാനെ പോലെ പ്രകാശമുള്ളത്. സൂര്യന്റെ സാന്നിധ്യത്തിൽ അന്ധകാരം നിലനിൽക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ആഗതനായപ്പോൾ തന്നെ സർവ ഭൗതിക മാലിന്യങ്ങളും പൂർണ്ണമായും ദൂരീകരിക്കപ്പെട്ടു. അപ്രകാരം ജഡവസ്തുക്കളുമായി കൂടിച്ചേർന്നുള്ള അശുദ്ധമായ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടുക വഴി ഭീഷ്മദേവന് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുവാൻ സാധിച്ചു. ആത്മാവ് യഥാർത്ഥത്തിൽ പരിശുദ്ധമാണ്. ആത്മാവ് ഭഗവാന്റെ തന്നെ ഒരു പാർട്ടാണ്, അല്ലെ, ഒരു ഭാഗമാണ്. അത് മുന്നേ തന്നെ പരിശുദ്ധമാണ്. പക്ഷേ അത് ഭൗതികതയിൽ വരുമ്പോഴാണ് അവിടെ ഇന്ദ്രിയങ്ങളൊക്കെ അതിൽ ഒട്ടിപ്പിടിക്കുമ്പോൾ അത് എന്തായി മാറും? ശുദ്ധമല്ലാതായിത്തീരും. അപ്രകാരം ജഡവസ്തുക്കളുമായി കൂടിച്ചേർന്നുള്ള അശുദ്ധമായ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വിരാമമിട്ടു ഭഗവാൻ എടുത്തു വന്നതോടുകൂടി ഭീഷ്മൻ ദേവന് അതോടെ അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുവാൻ സാധിച്ചു. ആത്മാവ് യഥാർത്ഥത്തിൽ പരിശുദ്ധമാണ്. ഇന്ദ്രിയങ്ങളും അങ്ങനെ തന്നെ. ഭൗതിക മാലിന്യങ്ങളാൽ ഇന്ദ്രിയങ്ങൾ അപൂർണവും അശുദ്ധവുമായി തീരുന്നു. പരമ പരിശുദ്ധനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സമ്പർക്കം വീണ്ടും
പുനരുദ്ധരിക്കുക വഴി. അപ്പൊ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ പോയി കിടക്കായിരുന്നു. അപ്പൊ വീണ്ടും പുനരുദ്ധരിക്കുക വഴി ഇന്ദ്രിയങ്ങൾ വീണ്ടും ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും സ്വതന്ത്രമായി തീരുന്നു. ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതിനാൽ ഭീഷ്മദേവൻ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ ഈ എല്ലാ അതീന്ദ്രിയാവസ്ഥകളും പ്രാപ്തമാക്കി. ഭീഷ്മദേവൻ ശുദ്ധാത്മാവായതുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ അതീന്ദ്രിയാവസ്ഥകളെ പ്രാപ്തമാക്കി. ഭഗവാൻ സർവജീവാത്മാക്കളുടെയും നിയന്താവാണ്, അഭ്യുദയകാംക്ഷിയാകുന്നു. സർവഭേദങ്ങളുടെയും അന്തിമ നിഗമനവും ഇത് തന്നെയാണ്. എല്ലാ ശാശ്വത ജീവാത്മാക്കൾക്കും മധ്യേ പരമ സനാതനനും പരമജീവസത്തയും ഭഗവാനാകുന്നു. എല്ലാ പ്രകാരത്തിലുള്ള ജീവാത്മാക്കൾക്കും വേണ്ട സർവ ആവശ്യകതകളും നിറവേറ്റുന്നതും അദ്ദേഹം മാത്രമാകുന്നു. അപ്രകാരം തന്നെ മഹാഭക്തനായ ശ്രീ ഭീഷ്മദേവന്റെ അതീന്ദ്രിയ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനായി എല്ലാവിധ സൗകര്യങ്ങളും ഭഗവാൻ ഒരുക്കി കൊടുത്തു. ഭീഷ്മദേവൻ ഇനി വരും പ്രകാരം പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. അപ്പൊ അതീന്ദ്രിയ അവസ്ഥയിലെത്തിയിട്ട് ഭീഷ്മദേവൻ പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുഖ ഉപഗതേ ക്വചിദ്ദിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവ പ്രവാഹ. ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദ്ദിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവ പ്രവാഹ. ശ്രീ ഭീഷ്മ ഉവാച. ഭീഷ്മദേവൻ പറഞ്ഞു, ഭീഷ്മദേവൻ പറഞ്ഞു, ഇതി ഇപ്രകാരം മതി ചിന്ത, വികാരം, ഇച്ഛ, ഇതൊക്കെ പറയണ മതി എന്നുള്ളത്. ഉപകൽപിത വിതൃഷ്ണ എല്ലാ ഇന്ദ്രിയാഭിലാഷങ്ങളിൽ അഭിലാഷങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കി. ഭഗവതി, ഇവിടെ ഭഗവതി എന്ന് പരമോത്തമ പുരുഷനിൽ സാത്വത പുങ്കവേ തലവന് വിഭൂമ്നി ശ്രേഷ്ഠന് സ്വസുഖം സംതൃപ്തി ഉപഗതേ ചിലപ്പോഴൊക്കെ വിഹർത്തും പ്രകൃതി ലോകത്തെ ഉപേയുഷി സ്വീകരിക്കുന്നു. യത് ഭവപ്രവാഹ ആരിൽ നിന്നാണോ സൃഷ്ടി സംഭവിക്കുകയും അത് സംഭരിക്കപ്പെടുകയും ചെയ്യുന്നു. ആരിൽ നിന്നാണോ സൃഷ്ടി സംഭവിക്കുകയും സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം ഭഗവാൻ തന്നെ. ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് എപ്പോഴും വായിക്കാനും കാണാതെ പഠിക്കാനുള്ള ഒരു കാര്യമാണ്. നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം ഏകോ ബഹൂനാം യോ വിദധാതി കാമാൻ. കഠോപനിഷത്തിലുള്ളതാണ്. നിത്യോ നിത്യാനാം, ഭഗവാൻ എപ്പോഴും, അതായത് പരമാത്മാവ് നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം, ജീവാത്മാവും അങ്ങനെ തന്നെ എന്നും നിത്യനാണ്. ഏകോ ബഹൂനാം യോ വിദധാതി കാമാൻ. വിവർത്തനം ഭാവാർത്ഥം ശല്യപ്രഭാതിക്ക് ജയ്. ഭീഷ്മദേവൻ പറഞ്ഞു, ദീർഘകാലം വിവിധ വിഷയങ്ങളിലും തൊഴിൽപരമായ കർത്തവ്യങ്ങളിലും വ്യാപരിച്ചിരുന്ന എൻ്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും സർവശക്തനായ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ ഇപ്പോൾ നിക്ഷേപിക്കട്ടെ. ഇതേവരെ അദ്ദേഹം ഒരു ക്ഷത്രിയനായിരുന്നു. അപ്പൊ എപ്പോഴും രജോ ഗുണത്തിന് അടിമയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഓരോരോ വിഷയങ്ങളിലും തൊഴിൽപരമായ കർത്തവ്യങ്ങളിലും അവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം, യുദ്ധത്തിന്റെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ എല്ലാ വിചാരങ്ങളെയും വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും ആ ഇന്ദ്രിയങ്ങളെയൊക്കെ അദ്ദേഹം അടക്കി ആരിൽ നിക്ഷേപിച്ചു? സർവശക്തനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ ഞാനിപ്പോൾ നിക്ഷേപിക്കട്ടെ. അദ്ദേഹം സദാ ആത്മസംതൃപ്തനാകുന്നു. എന്നാൽ ഭക്തന്മാരുടെ തലവനാണ്, ലീഡറാണ് അല്ലെ. ഭക്തന്മാരുടെ തലവനാകയാൽ ചിലപ്പോഴൊക്കെ ഭൗതിക ലോകം അദ്ദേഹത്തിൻ്റെ തന്നെ സൃഷ്ടിയാണെങ്കിലും ഇവിടെ അവതരിച്ച അദ്ദേഹം അതീന്ദ്രിയ ആനന്ദം ആസ്വദിക്കുന്നു.
ഭക്തന്മാരുടെ ഇടയിൽ വരണമെന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുമ്പോൾ ഇത് ഇവിടെ സ്ഥിതിയും സംഹാരവും ഒക്കെ നടത്താൻ ഭഗവാൻ ഒരു നോട്ടം മതി. അതിന് ഭഗവാൻ ഇവിടെ വരണം എന്നൊന്നുമില്ല. പക്ഷേ ഭഗവാന് ഭക്തരുടെ ആ വിളി കേൾക്കുമ്പോൾ ആ ഗോലോക വൃന്ദാവനത്തിലിരിക്കുകയാണെങ്കിലും ഭഗവാൻ ഇടയ്ക്ക് തൻ്റെ ബഹിരംഗ ശക്തിയിൽ വന്ന് അവതരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ഭൗതിക ലോകം അദ്ദേഹത്തിൻ്റെ തന്നെ സൃഷ്ടിയാണെങ്കിലും ഇവിടെ അവതരിച്ച് അതീന്ദ്രിയ ആനന്ദം ആസ്വദിക്കുന്നു. ഭക്തന്മാരുടെ ഇടയിൽ വന്ന് അദ്ദേഹം അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദം ആസ്വദിക്കുന്നു. ഭാവാർത്ഥം, ഭീഷ്മദേവൻ എങ്ങനെയുള്ള ആളാണ്? രാജ്യതന്ത്രജ്ഞനും കുരുവംശത്തിൻ്റെ അധിപനും ശ്രേഷ്ഠ സൈന്യാധിപൻ ക്ഷത്രിയരുടെ നായകനുമാകിയാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് നിരവധി വിഷയങ്ങളിൽ വ്യാപരിക്കുകയും അദ്ദേഹത്തിൻ്റെ വികാര, വിചാരം, ആഗ്രഹങ്ങൾ എന്നിവയ്ക്ക് വ്യത്യസ്ത വിഷയങ്ങളിൽ നിരതമാവുകയും ചെയ്തിരുന്നു. അദ്ദേഹം ക്ഷത്രിയനാണ്, രാജ്യതന്ത്രജ്ഞനാണ്, കുരുവംശത്തിൻ്റെ അധിപനാണ്, ഇതൊക്കെയാണെങ്കിലും സൈന്യാധിപനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് നിരവധി വിഷയങ്ങളിൽ ഇങ്ങനെ പോകും. അതുകൊണ്ട് വികാരവും വിചാരവും ആഗ്രഹങ്ങളും ഒക്കെ വ്യത്യസ്ത വിഷയങ്ങളിൽ നിരതമാകുകയും ചെയ്തിരുന്നു. ഏത് മനുഷ്യൻ്റെയും പോലെ തന്നെ. ഇപ്പോൾ പരിശുദ്ധ ഭക്തിയുത സേവനം സംപ്രാപ്തമാക്കാൻ അദ്ദേഹം എല്ലാ വികാര, വിചാര, ആഗ്രഹ ശക്തികളെയും പൂർണ്ണമായും പരമസത്തയായ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിച്ചു. എല്ലാം ഭഗവാനിലെ ശരണാഗതി പ്രാപിക്കാൻ ആഗ്രഹിച്ചു. ഇവിടെ ഭഗവാനെ ഭക്തന്മാരുടെ തലവനെന്നും സർവശക്തനെന്നും വർണ്ണിക്കുന്നു. എല്ലാ ഭക്തന്മാരും ഭഗവാനിലേക്ക് എത്തിച്ചേരാനാണ് ആഗ്രഹിക്കുക. അപ്പോൾ അവർ ലീഡറായിട്ടാണ് ഭഗവാനെ അവിടെ കാണുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെങ്കിലും തൻ്റെ ശുദ്ധ ഭക്തർക്ക് ഭക്തിയുത സേവനം എന്ന വരം പ്രദാനം ചെയ്യാൻ അദ്ദേഹം സ്വയം ഭൂമിയിൽ അവതരിക്കുന്നു. അതാണ് പറയണത്. ഭഗവാന് ഈ ബാക്കിയുള്ള 33 കോടി ദേവകളുണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യാനും ചെയ്യിക്കാനും വേണ്ടി. അവരോട് പറയേ വേണ്ടു. പക്ഷേ ഭഗവാൻ എന്ത് ചെയ്യണ്? ഭക്തർക്ക് ഭക്തിയുത സേവനം എന്ന വരം പ്രദാനം ചെയ്യാൻ വേണ്ടി ഭൂമിയിൽ അവതരിക്കുന്നു. ചിലപ്പോൾ അദ്ദേഹം യഥാരൂപത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനായും ഉണ്ടോ, യഥാരൂപത്തിൽ വരുന്നതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ഭഗവാനായും ചിലപ്പോൾ ചൈതന്യ മഹാപ്രഭുവായും അവതരിക്കുന്നു. അത് ഭക്തന്റെ ഭാവത്തിലാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നത്. ഇരുവരും ശുദ്ധഭക്തന്മാരുടെ തലവന്മാരാണ്. ശുദ്ധഭക്തർക്ക് ഭഗവത് സേവനം ഒഴികെ മറ്റൊരു ആഗ്രഹവുമില്ല. ആയതിനാൽ അവരെ സാത്വതർ എന്ന് വിശേഷിപ്പിക്കുന്നു. എന്താണ് സാത്വതർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്? അവണ്ണമുള്ള സാത്വതരിൽ പ്രമുഖൻ ഭഗവാനാകുന്നു. എല്ലാ സാത്വതന്മാരിലും പ്രമുഖനായിട്ടുള്ളത് ഭഗവാൻ തന്നെ. ആകയാൽ ഭീഷ്മദേവന് മറ്റ് ആഗ്രഹങ്ങളൊന്നുമില്ല. അദ്ദേഹം ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രനായിരുന്നു. ഒരാൾ എല്ലാവിധ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും പരിശുദ്ധനാകാത്ത പക്ഷം ഭഗവാൻ അയാളുടെ തലവനായി തീരുന്നില്ല. എല്ലാത്തിൽ നിന്നും വിടുതലാവുമ്പോഴാണ് ഭഗവാൻ തന്നെ അവരെ ലീഡ് ചെയ്യുന്നത്. ആഗ്രഹങ്ങളെ തുടച്ചു നീക്കാൻ കഴിയുകയില്ല, എന്നാൽ അവയെ പരിശുദ്ധമാക്കി തീർത്താൽ മതിയാകും. നമ്മളുടെ ആഗ്രഹങ്ങൾ എന്തായാലും തീരില്ല. നമ്മൾ ഭൗതിക ലോകത്തിൽ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗൃഹസ്ഥനായി ജീവിക്കുമ്പോൾ എന്തായാലും നമ്മൾക്ക് ആഗ്രഹങ്ങൾ തീരില്ല. അപ്പം അതെന്ത് ചെയ്യണം? പരിശുദ്ധമാക്കി തീർത്താൽ മതിയാകും. അവയെ പരിശുദ്ധമാക്കണം. ആഗ്രഹം എന്ന് വെച്ചാൽ ആവശ്യത്തിന് മാത്രമുള്ള ആഗ്രഹങ്ങളെ ഭഗവാനെ ലഭിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ അതിലേക്ക് ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചുകൊണ്ടുള്ള ആഗ്രഹങ്ങളെ വേണ്ടു. നമുക്കെല്ലാം വെട്ടിപ്പിടിക്കണം, എല്ലാം എൻ്റെ ആണ്, ഇതൊക്കെ എൻ്റെ എന്നുള്ള ചിന്ത മാറി ഭഗവാന്റെ ആണ് എല്ലാതും, അതിൽ ജീവിക്കാനുള്ളത് മാത്രം നമ്മൾ നോക്കുക. ബാക്കിയുള്ളത് എന്താണോ ഭഗവാന്റെ ഇഷ്ടം അതുപോലെ നടക്കട്ടെ എന്ന് വിചാരിക്കുക. ഭഗവത് ധാമത്തിലേക്ക് സ്വഗൃഹമായ സദാ ഭഗവത് സേവനത്തിൽ വ്യാപൃതനായ ശുദ്ധഭക്തന്റെ ഹൃദയത്തിനുള്ളിൽ നിന്ന് നൽകുന്നു. അത്തരം നിർദ്ദേശങ്ങൾ ഭൗതിക ഉദ്ദേശ്യങ്ങൾക്കായി നൽകപ്പെടുന്നതല്ല. സ്വഗൃഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകുവാനായി മാത്രം നൽകപ്പെടുന്നവയാണെന്ന് ഭഗവത്ഗീത 10:10 സ്വയം ഭഗവാനാൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏതാണ് 10ാമത്തെ ശ്ലോകം? ഭഗവത്ഗീതയിൽ 10:10. Shloka 10. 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 10
മറന്നോ? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി. മാമുപയാന്തിതേ അല്ലെ? തേഷാം തേഷാം സതതയുക്താനാം. ഏതാണ് 10ാമത്തെ അധ്യായത്തിന്റെ പേരെന്ന് പറഞ്ഞ്? വിഭൂതി യോഗം. വിഭൂതിയോഗം. വിഭൂതിയോഗത്തില് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കണ തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം അല്ലെ? ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി. ദദാമി ബുദ്ധിയോഗം തം. ഈ ബുദ്ധിയും എല്ലാതും തന്നിരിക്കുന്നത് ഏതാണത്? 8 തുടങ്ങി 11 വരെയുള്ളത് ഒരു പ്രത്യേക പേരുണ്ടല്ലോ, ചതുശ്ലോകി ഭഗവത്ഗീത. ചതുശ്ലോകി ഭാഗവതം. അതിലുള്ളതാണ് 8 തുടങ്ങി 11 വരെ ചതുശ്ലോകി ഭഗവത്ഗീത. ഭാഗവതല്ല, ചതുശ്ലോകി ഭഗവത്ഗീത. അതിലുള്ള ശ്ലോകമാണ് അത് അല്ലെ? അഹം സർവസ്യ പ്രഭവ തുടങ്ങിയുള്ള ശ്ലോകം ചതുശ്ലോകിയിൽ പെടും. മച്ചിത്ത മദ്ഗത പ്രാണ. പിന്നെയാണ് തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി. അതായത് പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാനുതകുന്ന ബുദ്ധി, ബുദ്ധിവിശേഷം ഞാൻ നൽകും. ആ ബുദ്ധിവിശേഷവും ഞാൻ നൽകും. അപ്പോഴാണ് നമ്മൾക്ക് മടങ്ങി പോകാനായിട്ട് സാധിക്കുക. സ്വയം ഭഗവാനാൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാൻ ആഗ്രഹിക്കുന്ന സാമാന്യ വ്യക്തിക്ക് ഭഗവാൻ അവന്റെ പ്രവർത്തനങ്ങൾക്ക് അനുമതിയൊക്കെ നൽകും, സാക്ഷിയായിരിക്കുകയും മാത്രം ചെയ്യുന്നു. എന്നാൽ ഒരു അഭക്തന് ഭഗവാൻ ഒരിക്കലും ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നില്ല. ഭഗവാൻ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് പല പല ജന്മങ്ങൾ ഈ ഭൗതിക ലോകത്തിലെ പുഴുവായും പൂച്ചയായും പട്ടിയായും പന്നിയായും വീണ്ടും വീണ്ടും ജനന മരണങ്ങളിൽ പെട്ട് കറങ്ങി തിരിഞ്ഞ് അവസാനം വീണ്ടും ഒരു മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് നാമം ചൊല്ലാനും ഭഗവാനിലേക്ക് എത്തിപ്പെടാനും ഭഗവാൻ ഉണ്ടോ എന്നുള്ളത് അറിയാനായിട്ടുള്ളൊരു ചാൻസ് കിട്ടുള്ളൂ. അത് ഭഗവാന്റെ കാരുണ്യവും ഭക്തരുടെ സത്സംഗവും ഗുരുവിൻ്റെ കാരുണ്യവും ഒക്കെ കൊണ്ടാണ് ലഭിക്കുന്നത്. വ്യത്യസ്ത ജീവാത്മാക്കളോട്, അതായത് ഭക്തനോടും അഭക്തനോടുമുള്ള ഭഗവാന്റെ ഇടപെടലിലുള്ള വ്യത്യാസമാണത്. എല്ലാം ഭഗവാന്റെ സന്താനങ്ങൾ തന്നെയാണ്. പക്ഷെ ഭക്തരും അഭക്തരെയും തമ്മിൽ ഭഗവാൻ വ്യത്യാസമുണ്ട്. ഭഗവാനിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിന് അഭക്തർ ഒരിക്കലും ശ്രദ്ധ കാട്ടുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ അനുഭവങ്ങൾ അവരുടെ മുന്നിൽ ഉണ്ടായാലും അവരതൊന്നും ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. ഭഗവാൻ ഇല്ല, ഇതെല്ലാം ഒരു ശക്തി ഉണ്ടെന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. ആകയാൽ അവരുടെ പ്രവൃത്തികൾക്കൊക്കെ സാക്ഷ്യം വഹിക്കുകയും നല്ലതും ചീത്തയുമായ അവശ്യ ഫലങ്ങൾ അവർക്ക് സമ്മാനിക്കുകയും മാത്രം ചെയ്തുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഭഗവാൻ നിശബ്ദനായിരിക്കുന്നു. ഭക്തർ ഈ ഭൗതിക നന്മയ്ക്കും തിന്മയ്ക്കും അതീതരാണ്. അവർ അതീന്ദ്രിയ പാതയിൽ പുരോഗമനോന്മുഖരാകയാൽ ഭൗതികമായ യാതൊന്നിനും അവർക്ക് ആഗ്രഹമില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ പൂർണ്ണാംശമായ സർവഭൗതിക സൃഷ്ടിയുടെയും പ്രഭവ കേന്ദ്രമായ കാരണോദകശായി വിഷ്ണുവായി അവതരിക്കുമെന്നു വന്നതിനാൽ ശ്രീകൃഷ്ണൻ ആദിനാരായണൻ എന്ന അറിവും ഭക്തനുണ്ട്. ശരിക്കും കാരണോദകശായി വിഷ്ണുവായിട്ട് പുരുഷാവതാരങ്ങളിലൂടെ ആദിനാരായണനായിട്ട് വരുന്നതും ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണെന്ന് ഭക്തനറിയാം. അവർക്ക് വേണ്ടി മാത്രമാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നു, അവരെ ഉത്തേജിപ്പിക്കുന്നു. അങ്ങനെ കുറേ ഭക്തരെ തിരിച്ചു കൊണ്ടുപോകാനായിട്ടാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നത്. സ്വേച്ഛയാലാണ് ഭഗവാൻ അവതരിക്കുന്നത്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്. അല്ലാണ്ട് ആരും പറയേണ്ട കാര്യമൊന്നുമില്ല. ഭഗവാന് തോന്നുമ്പോൾ ഭഗവാൻ ഇവിടെ അവതരിക്കും. ഭൗതിക പ്രകൃതിയുടെ നിബന്ധനകൾ നിർബന്ധിതനല്ല അദ്ദേഹം. ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ ഒരിക്കലും ബന്ധിതനല്ലാത്തതിനാൽ അദ്ദേഹത്തെ വിളിക്കുന്ന പേരാണ് വിഭു അഥവാ സർവശക്തൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അണു വിഭു, അണു എന്ന് വെച്ച ജീവാത്മാവ്, വിഭു സർവശക്തനായ ഭഗവാൻ.
വിഭു എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ശ്ലോകം 33. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനഗമനം തമാലവർണം. ഭീഷ്മര് വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ത്രിഭുവനഗമനം തമാലവർണം രവികര ഗൗരവരാംബരം ദധാനേ വപുരളക കുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തുമേന വദ്യ. ത്രിഭുവന. കൃഷ്ണ മാതാജി, ലോകങ്ങൾ ഹരേ കൃഷ്ണ. ഓ, സമയായ. ഓക്കെ, എന്നെ ഹോസ്റ്റ് ആക്കിക്കോ. 21 21 ഓക്കെ മാതാജി. അപ്പൊ നമുക്ക് അടുത്ത സമയത്തിനെ പറ്റി നോക്കിയല്ലോ. ഹരേ കൃഷ്ണ. വാഞ്ച കൽപ്പതരുഭ്യശ്ച കൃപാസന്ദഭ്യവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി